ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് കുഞ്ഞു വാവകളിൽ വരുന്ന ഒരു പ്രശ്നമാണ് ഹിക്കപ്സ്, അതായത് ഇക്കട്ടം. അതെന്തുകൊണ്ട് വരുന്നു നമുക്ക് നോക്കാം, അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതും നോക്കാം. ആദ്യമായിട്ട് കുഞ്ഞു വാവകൾ ആദ്യത്തെ വാവയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനാവും. 1-2 വാവയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിത് മനസ്സിലാവും, ഇത് നോർമലാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഹിക്കപ്സ് നോർമലാണ്, ഇടയ്ക്കൊക്കെ വന്നു പോകും. പക്ഷേ ഈ ഹിക്കപ്സ്, അതായത് ഇക്കട്ടം കണ്ടിന്യൂസ് ആയിട്ട് 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം എപ്പോഴും വരികയാണ്. അതേപോലെ കുഞ്ഞിന് ഉറങ്ങാൻ പറ്റുന്നില്ല, പാല് കുടിക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഭയങ്കര അസ്വസ്ഥത, കരച്ചിൽ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഹിക്കപ്സ് കാണിക്കണം. അത് ഒരു പീഡിയാട്രീഷ്യനെ കാണിക്കുന്നത് നിർബന്ധമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ വരുന്നുള്ളൂ, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും. അല്ലെങ്കിൽ ഒരു ദിവസം ഉണ്ടെങ്കിൽ പിറ്റേന്ന് ഇല്ല, പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരും. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോർമലാണ് കേട്ടോ. അപ്പോൾ ഇത് വരാൻ പല കാരണങ്ങളും മെയിനായിട്ടുള്ളത് ഓവർ ഫീഡിങ് ആണ്. നമ്മൾ വാവയ്ക്ക് ഒരുപാട് പാല് കൊടുക്കും. അപ്പോൾ വാവയ്ക്ക് വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ വാവ പിന്നെ കുടിക്കുന്നത് ആവശ്യമില്ലാണ്ട് കുടിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗ്യാപ്പിട്ട് കുടിക്കും. നമ്മൾ നിപ്പിളുണ്ണിയുടെ വായലുണ്ടാവും, പക്ഷേ അത് കുടിക്കുന്നുണ്ടാവില്ല. ഇടയ്ക്ക് ഇങ്ങനെ ലൂസാക്കി വിടും, പിന്നെ ഇടയ്ക്ക് സക്കിയും പിന്നെ ലൂസാക്കും. അങ്ങനെ ലൂസായി പോകുന്ന സമയങ്ങളിൽ വാവയുടെ വയറ്റിൽ നല്ലപോലെ ഗ്യാസ് കയറും, എയർ കയറും. അതൊരു മെയിൻ റീസണാണ്. അതുകൊണ്ടാണ് ഓവർ ഫീഡിങ് ചെയ്താലും ഒരുപാട് അങ്ങനെ പാല് കൊടുക്കുമ്പോഴും നമുക്ക് ഈ ഇക്കട്ടം വരാം. പിന്നെ പാല് കൊടുത്തു കഴിഞ്ഞാൽ ബേപ്പ് ചെയ്യണത് കമ്പൽസറി ആണ്, നിർബന്ധമായിട്ടും ചെയ്യുന്ന കാര്യമാണ്. അത് ഒഴിവാക്കുമ്പോഴും ഈ പാല് ശരിക്കും സ്റ്റൊമക്കിലേക്ക് എത്താണ്ട് അതിങ്ങനെ ബ്ലോക്കായി കിടക്കുന്ന സമയങ്ങളിലും ഇക്കട്ടം വരും. പിന്നെ ഉറങ്ങുമ്പോൾ വാവയ്ക്ക് ആ റൂമിൽ എന്തെങ്കിലും ബാഡ് സ്മെല്ല്, പെയിൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക പൗഡറിൻ്റെയോ അലർജി ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസോ പിന്നെ കിച്ചണിൽ നിന്ന് വരുന്ന സ്മെല്ലൊക്കെ ഈ റൂമിൽ നമ്മൾ ഉണ്ണീനെ കിടത്തിയ റൂമിൽ തങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും അതൊരു ഇറിറ്റേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഹിക്കപ്സ്, വാവയ്ക്ക് അസ്വസ്ഥത തോന്നുമ്പോൾ വാവ ജസ്റ്റ് വായൊക്കെ ഇങ്ങനെ തുറക്കും. അപ്പോൾ അങ്ങനെ തുറക്കുമ്പോൾ എയർ കിടന്നിട്ട് ഹിക്കപ്സ് വരാം. അപ്പോൾ ഇതും ഒരു കാരണമാണ്. പിന്നത്തെ കാരണം എന്ന് വെച്ചാൽ വാവ കിടക്കണ പൊസിഷൻ, നമ്മൾ പാല് കൊടുക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു സ്ലാൻറ്റിങ് പൊസിഷൻ, ചെരിച്ച് പിടിച്ച് വേണം പാല് കൊടുക്കാനായിട്ട്. നമ്മൾ കിടന്ന് കൊടുക്കരുതെന്ന് പണ്ടുള്ളവർ പറയുന്നത് തന്നെ കാരണമുണ്ട്. കിടന്ന് കൊടുക്കുമ്പോൾ ശരിക്കും ആ പാല് ഉണ്ണിയുടെ ഫ്ലോ ശരിക്കും വയറ്റിലേക്ക് എത്തുന്നതിൽ ഒരു ചെറിയ പ്രോബ്ലം വരും. അപ്പോൾ അതുകൊണ്ട് ഇരുന്ന് കഴിയുന്നത്, എത്ര സിസേറിയൻ ആണെങ്കിൽ പോലും ഡോക്ടേഴ്സ് പറയും ഇരുന്ന് പാല് കൊടുക്കുക, അതതിൻ്റെ കറക്റ്റ് പൊസിഷനാണ്. അതുപോലെ ഞാനൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്, വാവേനെ എങ്ങനെ പിടിക്കണം എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണുന്ന പോലെ തന്നെ ചെരിച്ച് പിടിച്ച് പാല് കൊടുക്കുക. പാല് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ തട്ടി കൊടുക്കുക. ഇനി നമുക്കിത് ഇക്കട്ട എങ്ങനെ ഒഴിവാക്കുക എന്നുള്ളത് മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഉണ്ണീനെ ജസ്റ്റ് ഒന്ന് കമത്തി കൊടുക്കുക. കമത്തി ഇതിൽ കാണുന്ന പോലെ കമത്തി കിടത്തുക. കുഞ്ഞു വാവയാണെങ്കിൽ നമ്മുടെ കയ്യിൽ വെച്ച് ജസ്റ്റ് തോളിൽ കിടത്തി തട്ടി കൊടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ്സ് ഇട്ട് കൊടുത്തിട്ട് കുട്ടിയുടെ ശ്രദ്ധ ഒന്ന് മാറ്റുക, ഡിസ്ട്രാക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ബേപ്പ് ചെയ്യാം. തീരെ പൊടിക്കുഞ്ഞാണെങ്കിൽ ബേപ്പ് ചെയ്യാം, തട്ടി കൊടുക്കുക പതിയെ. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ അമ്മയല്ലാണ്ട് അച്ചമ്മയോ അങ്ങനെ ആരെങ്കിലും അമ്മാമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കയ്യിലേക്ക് ഒന്ന് കൊടുക്കുക. അപ്പോൾ ആൾ മാറുമ്പോൾ നമ്മുടെ ടെൻഷനൊന്നും കുറയും, കൊച്ചിനെ കുറച്ചും കൂടി ഒരു റിലീഫാവും. എന്നിട്ട് ആളുടെ തോളത്ത് കുറച്ച് നേരം ഇട്ട് പുറത്തേക്ക് ഒന്ന് പോവുക, എന്തെങ്കിലും കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവരുടെ മനസ്സൊന്ന് റിലാക്സ് ആവും. അങ്ങനെ ഇക്കട്ടം മാറും. പിന്നെ ബേപ്പ് ചെയ്യാം, തട്ടി കൊടുക്കുക. അതാണ് മെയിൻ റീസൺ. 3 തരത്തിൽ നമുക്ക് തട്ടാം. ഇരുത്തിയിട്ട് ഇങ്ങനെ മടിയിൽ വെച്ച് തട്ടാം, തോളിൽ കിടത്തി തട്ടാം, ജസ്റ്റ് ഇങ്ങനെ കൈയിൻ്റെ സപ്പോർട്ട് വെച്ചിട്ട് കമത്തി കൊടുത്തിട്ട് ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ ഇക്കട്ടം മാറാം. ഇനി ഇതെല്ലാം മാറിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഒന്നും കൂടി ഫീഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാലും കുറച്ചും കൂടി ഫീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇക്കട്ടം തനിയെ മാറും. ഭാവിക്ക് നല്ല ഉറക്കം കിട്ടും, ഹാപ്പി ആയിരിക്കും. അമ്മയും ഹാപ്പി, ബേബി ഹാപ്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചാനൽ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയൊരു വീഡിയോയിൽ അടുത്തായിട്ട് കാണാം. താങ്ക്